ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറംകാർക്ക് ഏറ്റവും പരിചയമുള്ള പെൺകുട്ടികൾക്ക് ജോലി നേടിക്കൊടുക്കുന്ന IT അക്കാഡമിയിലാണ്. +2 ഡിഗ്രിയോ കഴിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികൾ എളുപ്പത്തിൽ ഒരു ഓഫീസ് ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് IT അക്കാഡമിയുടെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ്. ഒരാൾക്ക് ഒരു ഓഫീസിലെ മുഴുവൻ കാര്യങ്ങളും പഠിപ്പിക്കുക, 100% പ്ലേസ്മെന്റ് സപ്പോർട്ട് നൽകുക എന്നതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇതിനോടൊപ്പം തന്നെ എക്സൽ, വേർഡ്, പവർ പോയിന്റ്, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പഠിച്ചിറങ്ങിയ ആയിരക്കണക്കിന് കുട്ടികളുടെ സക്സസ് സ്റ്റോറീസ് നിങ്ങൾക്ക് IT അക്കാഡമിയുടെ പേജിൽ കാണാവുന്നതാണ്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് വിശ്വസിച്ച് ജോയിൻ ചെയ്യാം. 3 മാസം കൊണ്ട് ജോബും സെറ്റാക്കാം.